നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെല്ലാനം പഞ്ചായത്തിലെ മറുവക്കാട് പാടശേഖരത്താണ്. ഇവിടെ ഉള്ളത് പൊക്കാളി കൃഷിയാണ്. ഈ കൃഷിയിൽ നിന്ന് നമ്മളോടൊപ്പമുള്ളത് ചന്തു എന്ന് പറഞ്ഞ ചേട്ടനാണ്. അദ്ദേഹമാണ് ഈ കാണുന്ന ഈ പാടശേഖരത്തിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹമാണ്. അദ്ദേഹം 78 വയസ്സായി. ഇപ്പോഴും അദ്ദേഹം ഈ കൃഷി ചെയ്താണ് ജീവിക്കുന്നത്. അദ്ദേഹം കുറേ കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടില്ല, ഈ പറയുന്ന ഭരണകൂടം അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുന്നില്ല, അദ്ദേഹം കുറേ കേസുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പൊക്കാളി കൃഷി നശിക്കരുത് എന്ന് മാത്രമാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഷ്ടതകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ഇവിടെ 2020 ആയിരുന്നു ചെല്ലാനം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് മെമ്പറോ ഒരാളോ അദ്ദേഹത്തിൻ്റെ കഷ്ടതകൾ തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹം 10-12 കേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ചെലവെല്ലാം അദ്ദേഹം ഒറ്റയ്ക്കാണ് വഹിക്കുന്നത്. അതിന്റെ വിധി ആയിട്ടില്ല, നടന്നോണ്ടിരിക്കും. എങ്ങനെ പോകുന്നതിന് ഇവിടെ ഈ പ്രശ്നം പകുതി വെള്ളമായി പോയി. എൻ്റെ പേര് ചന്തു എന്നാണ്. ഞാൻ 69 വനംവകുപ്പിൽ ജോലി പ്രവേശിച്ചാണ്. 2000 പെൻഷൻ പറ്റി. ജോലിക്കാരനായിരുന്നു. അതുകൊണ്ട് അത് തന്നെയല്ല, ആയിരുന്നു കുഴപ്പമാണ്. എൻ്റെ മാതാപിതാക്കളുടെ അറിവാണ് ഞാൻ ശരിക്ക് വന്നത്. അതിനാണ് ഞാൻ പഠിപ്പിച്ചത്. അച്ഛനും അമ്മയൊക്കെ ഈ കൂലിപ്പണിക്കാരായിരുന്നു. ഈ അച്ഛനും അമ്മയൊക്കെയാണ് ഈ പണിയിൽ ജീവിച്ചവരാണ്. സർക്കാർ കേരള സർക്കാർ വരുന്നുമ്പോൾ, അപ്പോൾ ആ ഒരു കണ്ണിയാകുമ്പോൾ ഞാൻ സംസാരിക്കാതിരിക്കുമോ? സ്വന്തം കിട്ടുമ്പോൾ ജനിച്ചവനാണ് ഞാൻ. അല്ല, സഹായിച്ചാലും വരണ്ട, അതൊരു തുറന്നു കിടക്കുകയാണല്ലോ. എന്നാ പിന്നെ തുറന്നു കിടക്കും. ഞാൻ വ്യക്തമായി ജഡ്ജിന് മുമ്പ് ഞാൻ ഭക്തരോട് പറയാം, എന്നെ തുറന്നു കിടക്കും. എന്നെ തുറന്നു കിടച്ചോട്ടെ. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? സംരക്ഷണം തരണം. അതിലൊക്കെ എന്ത് പറയും പിന്നെ? കോടതി ആരോടെ നിൽക്കണ? ജനാധിപത്യ രാജ്യത്ത് കോടതി നിൽക്കേണ്ടത് ജനങ്ങളുടെ പക്ഷത്താണ്. ഉദ്യോഗസ്ഥ സഹായിക്കാൻ നിൽക്കേണ്ടത്. ഒരു പഞ്ചായത്തിലോ ഇവിടുത്തെ മെമ്പറൊക്കെ പഞ്ചായത്ത് ആരാ ഇവിടുത്തെ? ഏത് പാർട്ടിക്കാരിലാ പഞ്ചായത്ത് മെമ്പർ? 2020 ചെല്ലാനം എല്ലാവർക്കും അവര് വന്ന തന്നെ എല്ലാരും മറ്റേ രാഷ്ട്രീയ പാർട്ടികളെ എതിരിട്ട് സഹായിക്കാനല്ലേ? ആദ്യം വന്ന പിന്നെ ഒരാൾ കാല് മാറി. കമ്മ്യൂണിസ്റ്റിന്റെ എതിരായി പോയി. ട്വന്റി ട്വന്റിയില് ജയിച്ചിട്ട് കമ്മ്യൂണിസ്റ്റിലോട്ട് പോയി. ഓ, അല്ല അതന്നല്ല ഇവിടുത്തെ ഭരണം ചെയ്തേ. ചെല്ലാനം പഞ്ചായത്തിലെ 3000 ഈ പാർട്ടിയുടെ ഉള്ളിലായിട്ട് താമസം 3000 വീട്ടുകാരുണ്ട്. അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ട പഞ്ചായത്ത് രാജാക്ട് പഞ്ചായത്താണ്. ഇത് പഞ്ചായത്തിൻ്റെ കൂടെ പോകണം. ഇനി ഇത് കേട്ട് പഞ്ചായത്തിന് കൂടെ പിടിക്കാമെന്ന് വിചാരിച്ചാണ്. നടന്നിട്ട് നടക്കണ്ട, കുഴപ്പമില്ല. നമ്മൾ ചൂണ്ടിക്കാണിക്കാം. നമ്മളെന്തായാലും ശ്രമിച്ചുകൊണ്ടിരിക്കും. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഇത് എൻ്റെ ആവശ്യമല്ലായിരുന്നു. നാളെ തളർന്നു പോകും ഈ നാട്. അടുത്തൊരു തലമുറ ഇപ്പോഴും ഈ കൃഷി വളയുമ്പോൾ ഇത് കൃഷിഭൂമിയാണ്. ഇവിടെ വെള്ളം കാണാൻ പാടില്ല. ഇത് കൃഷിഭൂമിയാണ്. അപ്പം ഇത്തരത്തിൽ മൃഗീയമായിട്ടാണ് നമ്മളുടെ ഈയിടെ ചെയർമാനും കൃഷി വകുപ്പും പെരുമാറുന്നത്. വളരെ മോശമാണ് അവിടെ. അല്ല പിന്നെ കൃഷി വകുപ്പ് എടുത്തു തുടങ്ങും ഇവിടെ. അതെ, മത്സ്യമാഫിക്ക് വേണ്ടിയാണ്. എൻ്റെ അനുഭവം പറഞ്ഞേക്കണാണ്. ഇപ്പം PLD ചെയർമാൻ പറഞ്ഞേക്കണത് എല്ലാ വർഷവും പറയണമെന്ന് വെച്ചാൽ നെൽകൃഷി ഉണ്ടെങ്കിലേ മത്സ്യകൃഷി ഉള്ളൂ എന്ന്. അതിനെ ഫീസ് ലൈസൻസ് കൊടുക്കാൻ നമ്മൾ പറയുമ്പോൾ ഇപ്പം അതെല്ലാമാണ് നടത്തുന്നത്. അയാളൊന്നും കേസെടുക്കുന്നില്ല. ജില്ലാ കേസെടുക്കണ്ടേ? ഇത്തരട്ടാ പോരാ. ജില്ലാ സ്വന്തം ഫസ്റ്റ് ക്ലാസ് മത്സ്യമല്ലേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അയാൾ അധികാരം പറയുമ്പോൾ ചൊല്ലി പിന്നെ അറസ്റ്റ് ചെയ്തുകൂടെ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ആർക്ക് വേണ്ടി ഭരിക്കുന്നു ഇതൊക്കെ? ഈ കളക്ടർ എന്തിനാണ് ഭരിക്കുന്നത്? ഈ ബോർഡ് ഇട്ടിട്ട് ആ ബോർഡ് നടപ്പാക്കണ്ടേ കളക്ടർ? അല്ലെ, ഓർഡർ ഇറക്കരുത്. ഇറക്കണതിനാ നമ്മളെ വാട്ടത്തില്ല. ഞാൻ എൻ്റെ 7-ാം മാസം 6-ാം തീയതിയാണ് ഞാൻ വിത്ത് വിതച്ചത്. അന്ന് മുതൽ പറയുകയാണ്, വേദം മുതൽ കൊയ്ത്ത് വരെ എൻ്റെ പാടത്തിന് വെള്ളം അധികം വെള്ളം പുറത്തേക്ക് വിടണം. ക്രമീകരിക്കണതുകൊണ്ടാണ് ഞാൻ കത്ത് കൊടുത്തത്. 9 കത്ത് കൊടുത്തിട്ടാണ് ഹൈക്കോടതി പോയത്. ഹൈക്കോടതി പോയപ്പോൾ ഒരു സുപ്രഭാതത്തിൽ താമസിച്ചാണെങ്കിൽ വന്നു കളക്ടർ, അല്ല ഡെപ്യൂട്ടി കളക്ടർ വന്ന് നോക്കി. അപ്പം ഞാൻ പറഞ്ഞേ എന്തിനാ വന്നു? കണ്ണൂർ ആസ്ഥാനം എന്നൊക്കെ കണ്ണൂർ പുറകിൽ പറഞ്ഞ മത്സ്യമാഫിയാണ് പാടശേഖരം നശിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പൊക്കാട് പാടശേഖരം നശിപ്പിക്കുക,
പന്ത്രണ്ട് മാസം മത്സ്യം പാറ്റുക എന്നുള്ളൊരു ഒരു ഒരു ലോബി തന്നെയുണ്ട് ഇവിടെ. ആ ലോബിയുണ്ട്. അവരെ അവരെ നമ്മൾ തുറങ്ങടിക്കാണ്ട് പറ്റില്ല. ഈ ഭരണകൂടമെല്ലാം ഈ പറയുന്ന മത്സ്യമാഫിയൊക്കെ ഒത്താശ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ് കളക്ടറാണ് ഇതിന്റെ ചെയർമാൻ. ഇപ്പൊ ലാൻഡ് ഡെവലപ്മെന്റിന്റെ കളക്ടറെ നേരിട്ട് കണ്ടിട്ടോ എന്തെങ്കിലും ഒരു അനുകൂലമായ ഇത് ഉണ്ടായിട്ടുണ്ടോ? ഈ പ്രാവശ്യം എന്റെ കൃഷി സംരക്ഷിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ കാരണം കഴിഞ്ഞ 10-9 കേസ് ഫയൽ ചെയ്തത്. 9 കത്ത് മലയാളത്തിൽ കൃത്യമായിട്ട് കളക്ടർക്ക് കൊടുത്തു. കൊയ്ത്ത് മുതൽ വിത വരെ, വിത മുതൽ കൊയ്ത്ത് വരെ എന്റെ പാടത്ത് വെള്ളം ക്രമീകരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ സാധിച്ചാൽ ഇപ്പം ഇത്രയും വെള്ളം ഇട്ട് ഈ വെള്ളത്തിലാണ് കൊയ്ത്. ആരോഗ്യം വെള്ളത്തിലാണ് കൊയ്ത്. അവരുടെ എന്ത് പറയണവൻ? ഈ കളക്ടർ എന്ന് പറയണത് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. ജനങ്ങൾക്ക് വേണ്ടി അല്ല നിൽക്കുന്നത്, ഇവിടെ ഭരിക്കുന്ന ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയും ഏതോ മാഫിയ സംഘത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാവരും അങ്ങനെ പ്രവർത്തിക്കുന്നത്. എല്ലാ അനുഭവം പറയാണ്. 16 മുതലേ എണ്ണ തുടങ്ങിയത്. 16 മുതൽ ഇടാൻ സാധ്യല്ല. ഇന്നകം പോകില്ല. എൻ്റെ ആവശ്യം അതല്ല. ഈ പൊക്കാളി കൃഷി സംരക്ഷിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഗുണനിലവാരം അറിഞ്ഞ അറിഞ്ഞ ഫാമിലിയാണ് ഞാൻ. അപ്പോൾ ഇത് നശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് കണ്ണ് തുറന്നെങ്കിൽ സർക്കാരിനെ കൊണ്ട് കണ്ണ് തുറപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. മെഡിക്കൽ കോളേജിലോട്ട് അരി കൊടുത്തതിനെ ഒരു കത്ത് വന്നിട്ട് പറഞ്ഞ നാട്ടിലുള്ള തൗടില് ഫാസ്റ്റ് ആൾക്കൊന്ന സാധനമുണ്ട്. അത് നമ്മൾ മനുഷ്യത്തിലെ സൂക്ഷ്മത്തിൽ തരണം ചെയ്യണമെന്ന് ഈ അടുക്കളയിലെ തരണം ചെയ്യും. പിന്നെ വേറെ പല അസുഖം കൊള്ളാമെന്നുള്ള പേപ്പർ ഞാൻ തരാം. പിടിച്ചെല്ലുമ്പോൾ കോപ്പി തരാം. അപ്പം അതന്നെയല്ല, ഈ പൊക്കാളേരി എന്ന് പറയണത് ശരിക്കും നമുക്ക് സംരക്ഷണം സർക്കാർ ചെയ്യണമെങ്കിൽ 1 ഏക്കറിൽ 1000 കിലോ അരി കിട്ടും. എനിക്ക് 1000 കിലോ അരി കിട്ടുമ്പോൾ 2 ലക്ഷം രൂപ കിട്ടും. 80,000 രൂപ ചിലവുള്ളൂ. ആ മറ്റൊന്നിനും കിട്ടേണ്ടത് ഇത്. ഈ നമ്മളിപ്പോൾ ചെമ്മീൻ വളർത്തി കോടി കിട്ടിയിട്ട് കാര്യമില്ല. ചെമ്മീൻ വളർത്തുന്നാണ് ഇവിടെ എന്താ പറയുക, മല്ലികാരനോണ്ടാ ചെമ്മീൻ വളർത്തുന്നത്. മല്ലികാരനോണ്ട് ഇവിടെ ചെമ്മീൻ വളർത്തുന്നുണ്ട്. ഉപ്പുള്ള ചെറുമ്പോൾ ഉപ്പ് ബാധി നമ്മളെ കൃഷിയിലേ. അതൊക്കെ പറഞ്ഞിപ്പോ അത് കൊടുക്കുന്നത് കൃഷി കൂടെ അക്കാക്കളച്ചാണ്. അക്കാക്കളച്ചൻ എന്ന് പറഞ്ഞത് 5 മാസമായിട്ടാണ്.